അയ്യോ വക്കീലെ, ഇന്ന് ഈ വീട്ടിലൊരു അടിപൊട്ടുന്ന ഉറപ്പാ. പൗലോസട്ടം ഗീറ് മാറി കഴിഞ്ഞു. വേണമെങ്കിൽ വാ കാണാം. ഇന്നലെ ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞു, അല്ല, രാജീവ് ചന്ദ്രശേഖരന് കേരള രാഷ്ട്രം അറിയില്ല. ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ? രാജീവ് ചന്ദ്രശേഖരന് മലയാളം അറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ന്യായീകരിക്കുന്നത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ. ഫ്ലാഷ് ബാക്ക്. ഒന്നാമത്തെ ഈ കേരള രാഷ്ട്രീയം എന്താണ്, കേരളം എന്താണ് എന്ന് തിരിച്ചറിവില്ലാത്ത ഒരാൾ പറയുന്നതാണ്. അദ്ദേഹത്തിന് ഇതുവരെ കേരളം എന്താണെന്ന് മനസ്സിലായിട്ടില്ല. ബോധമില്ലാണ്ട് എന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ച ബുദ്ധിയുള്ളവർ ബോധത്തോടെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേ? അതല്ലേ ബോധക്കേടുള്ളവരുടെ ലക്ഷണം. അപ്പൊ അദ്ദേഹത്തിന് ഇത് നമ്മൾ എന്താണ് പറഞ്ഞതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് പുള്ളിക്ക് മനസ്സിലാവില്ല. പൊട്ടന്മാര് പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ. അപ്പോൾ വായി തോന്നിയതൊരു പറഞ്ഞാണ്. എന്താണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി അദ്ദേഹം കാണിച്ചില്ല. എന്റെ വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി. പിന്നെ മലയാളം അറിയാൻ പാടില്ലാത്തത് കൊണ്ടുള്ള ചില പരാമർശങ്ങൾ അദ്ദേഹം ഇന്നലെ നടത്തി. ഞാനത് ഇഗ്നോർ ചെയ്തു. അത് ചോദിച്ചോണ്ട് ഞാൻ പറയാം, പാവാണ്. നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ. 60 കൊല്ലം ജനങ്ങളെ വഞ്ചിച്ച് അഴിമതിയും പീഡന രാഷ്ട്രീയം എനിക്ക് അറിയില്ല. അത് കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ്. അത് എനിക്ക് പഠിക്കാൻ ഒരു ആഗ്രഹമില്ല. അവര് വേണമെങ്കിൽ പ്രിയങ്ക ഗാന്ധി വാഡനെയോ രാഹുൽ ഗാന്ധിയെ പഠിപ്പിച്ചോട്ടെ. എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ എങ്ങനെയെങ്കിലും സ്ഥലക്കച്ചവടം ചെയ്ത് ജീവിച്ചോട്ടെ. പച്ചരി മേടിക്കണ്ടേ? പിന്നെ പറഞ്ഞത് എനിക്ക് മലയാളം അറിയില്ല. മലയാളം സംസാരിക്കാനേ പറയും, മലയാളത്തിൽ തെറി പറയാനും പറയും. ജനങ്ങൾക്ക് വികസന സന്ദേശം മലയാളത്തിൽ പറയാനും പറയും. വല്ല ആവശ്യം ഉണ്ടായിരുന്നതാണോ? നാക്കം വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ. അപ്പോൾ എന്നെ പഠിപ്പിക്കരുത്. ഞാൻ ഇവിടെ പഠിക്കാൻ കോൺഗ്രസ് നിന്നും CPM നിന്നല്ല വന്നിരിക്കുന്നത്. ചേട്ടാ, അപമാനിച്ചേ ഞാൻ പോയിക്കോട്ടെ. അപമാനത്തിന് തന്നെ അപമാനമാണ് നീ. ഓ